എല്ലാവർക്കും നമസ്കാരം. നിഖിലാണ് ഇത് ഇപ്പോൾ വായിക്കുന്നത്. നിങ്ങളിപ്പോൾ എൻ്റെ ഈ കയ്യിലിരിക്കുന്നത് കാണുന്നത് നമ്മളിവിടെ ഉണ്ടാക്കുന്ന ഒരു ഒരു സീക്രട്ട് ഫുഡാണ്. സീക്രട്ട് ഫുഡ് എന്ന് തന്നെ പറയാം. ബ്രീഡേഴ്സിന് കുറേ പേർക്കെല്ലാം അറിയായിരിക്കും. ഇതിൽ നമ്മുടെ ഇത് കൊടുത്ത് ഈ ഗപ്പികളൊക്കെ വളർത്തുമ്പോൾ കണ്ണിൻ്റെ മുന്നിലാണ് ഇവർ വളർന്നു കയറുന്നത്, ഇവരുടെ ഗ്രോത്ത് കയറുന്നതൊക്കെ. അപ്പോൾ ഇത് സ്ഥിരമായിട്ട് കൊടുക്കാൻ പറ്റുന്നൊരു ഫുഡാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നോക്കിയും കണ്ടും വെള്ളം ചീത്തയായി പോകാതെ വൃത്തിയായിട്ട് കൊടുക്കുക. പക്ഷേ ഇത് ഞാൻ ഉണ്ടാക്കി സ്റ്റോർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഭീകരമായ റിസൾട്ടാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിപ്പോൾ ഉണ്ടാക്കുന്നത് ഇന്നിപ്പോൾ കാണിച്ചു തരാനായിട്ട് നിവൃത്തിയില്ല, കാരണം ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒന്നും വാടി മേടിക്കാൻ പോകാൻ പുറത്തിറങ്ങാൻ പറ്റില്ല. പക്ഷേ ഇതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അത് വെച്ചിട്ട് നിങ്ങൾ ഈ ലോക്ക്ഡൗൺ ഒക്കെ കഴിയുമ്പോൾ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. മാരകമായ റിസൾട്ടാണ് നമുക്ക് ഇവിടെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കുക. ഇത് നമ്മൾ ഡിസ്കസിന് വേണ്ടി ചെയ്യുന്നതാണ്. പക്ഷേ ഡിസ്കസിന് സാധാ രീതിയിൽ ചെയ്യുന്ന പോലെ അല്ല, കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ കൂട്ടിയിട്ട് ഒരു മിക്സായിട്ട് നമ്മൾ ചെയ്യുന്ന. പക്ഷേ അത് ഗപ്പികൾക്ക് കൊടുക്കുമ്പോൾ അന്യായ റിസൾട്ടാണ് നമുക്ക് ഇവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക, എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്രദമാവുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. ഈ സാധനം നമ്മൾ ഫോർമുലേറ്റ് ചെയ്തേക്കുന്നത് നമ്മുടെ ഡിസ്കസിന് വേണ്ടിയിട്ടുള്ള ഫീഡായിട്ടാണ്. പക്ഷേ ഇത് ഗപ്പികൾക്ക് കൊടുത്തിവിടെ ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. ഒരു രക്ഷയില്ലാത്ത റിസൾട്ടാണ് ഗപ്പികൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഡിസ്കസിനായിട്ട് ചെയ്തതാണ്. കുറച്ച് നല്ല ഇൻഗ്രീഡിയൻസ് ആണ് ഇതിനകത്ത് നമ്മൾ ഉപയോഗിച്ചേക്കുന്നത്. അവർ നല്ല ആക്റ്റീവായിട്ട് കഴിക്കുന്നതാണ്. ഗപ്പികളും നല്ല ആക്റ്റീവായിട്ട് ഇത് സാധനം എടുക്കും, ഈ ഫീഡ് എടുക്കും. പക്ഷേ ഈ ഡിസ്കസിന് കിട്ടുന്നതിൻ്റെ അതിനേക്കാളും ഭീകരമായിട്ട് അതിനേക്കാളും പെട്ടെന്നൊരു റിസൾട്ടാണ് ഗപ്പികളുടെ കാര്യത്തിൽ എനിക്ക് കിട്ടിയേക്കുന്നത് ഈ ഫുഡ് കൊണ്ടിട്ട്. ഇത് വൈറ്റ് എക്സ്ഡോയ്ക്ക് പോലും നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. അതായത് ഇപ്പോൾ രാവിലെ ഫീഡ് ചെയ്തത് നിങ്ങളുടെ ഫുഡാണ് ഈ കാണുന്നത്, പച്ചക്കളറിൽ കിടക്കുന്നത്. വൈറ്റ് എക്സ്ഡോ പോലും ഇത് കഴിക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് ആവശ്യമായിട്ടുള്ള ആവശ്യമില്ലാത്തൊരു കളർ ഷെയ്ഡോ കാര്യങ്ങളോ ഒന്നും കയറുന്നില്ല. പെല്ലറ്റ് അല്ലാതെ ഞാൻ വൈറ്റ് എക്സ്ഡോയ്ക്ക് കൊടുക്കുന്ന ഫുഡ് ഏതാണെന്നുള്ളത് ഇപ്പോൾ റിവീൽ ചെയ്തിട്ടുണ്ട്. ഈ സാധനമാണ് ഞാൻ കൊടുക്കാറ്. നല്ല പെട്ടെന്നാണ് അവരുടെ നാച്ചുറൽ കളേഴ്സാണ് ഇത് ബൂസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ആവശ്യമായിട്ടില്ലാത്ത ഒരു കളർ ഷെയ്ഡും ഈ ഫുഡ് കൊടുത്തിട്ട് എനിക്ക് കയറിയിട്ടില്ല. അപ്പോൾ വൈറ്റ് എക്സ്ഡോ പെട്ടെന്ന് വളർത്താനായിട്ട് ഉള്ള ഒരു ടിപ്പൂടെ ഞാൻ റിവീൽ ചെയ്തേക്കാണ് എൻ്റെ രീതി, ഇവിടെ ഞാൻ പരീക്ഷിച്ചു വരുന്ന രീതി. ഈ ഫുഡ് ഉണ്ടാക്കേണ്ട ഇൻഗ്രീഡിയൻസ് കാര്യങ്ങൾ അതെങ്ങനെ കൃത്യമായിട്ട് ചേർക്കണം എന്നൊക്കെ ഉള്ളത് ഞാൻ പറഞ്ഞുതരാം. ഇത് നമ്മൾ ഉണ്ടാക്കി ഇതുമാതിരി ഫ്രീസ് ചെയ്ത് വെച്ചേക്കാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മുടെ ആവശ്യാനുസരണം എടുത്ത് ഒടിച്ചെടുക്കും. എന്നിട്ട് നേരിട്ട് ഫിഷിൻ്റെ ടാങ്കിലേക്ക് ഇട്ട് കൊടുക്കും. അവർക്ക് തണുപ്പൊന്നും ഒരു പ്രശ്നമല്ല. ഞാനിവിടെ വൈറ്റ് എക്സ്ഡോയ്ക്ക് പെല്ലറ്റ് കൊടുക്കാത്ത സമയങ്ങളിൽ സ്ഥിരമായിട്ട് ഈ ഫുഡാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. വളരെ കുറച്ച് മാത്രമേ ഫീഡ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. ഇത് ഫീഡിങ്ങിൻ്റെ അളവുകൂടെ നിങ്ങൾ കണ്ടേക്ക്, വളരെ കുറച്ച്, ഇത്രയും ഫിഷിന് നമ്മൾ വളരെ കുറച്ചേ ഫീഡ് ചെയ്തിട്ടുള്ളൂ. ഇത് ഫീഡ് ചെയ്യുമ്പോൾ അടിയിൽ വേസ്റ്റ് കിടന്നാൽ പെട്ടെന്ന് ഫംഗസ് വരും. ദൈവത്തെ ഓർത്ത് ഇത് കൊടുത്തിട്ട് ഇനി ഫംഗസ് വന്നു എന്നും പറഞ്ഞ് ആരും പരാതി പറയാൻ നിൽക്കരുത്. ഏതോ ഒരു ഒന്ന് രണ്ട് വീഡിയോ അടിയിൽ കണ്ടിരുന്നു. നിങ്ങൾക്ക് കറക്റ്റായിട്ട് ചെയ്യാൻ അറിയാമെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ ഇത് കൊടുക്കാതെ ഇരിക്കുക. എന്ത് നിങ്ങളുടെ ഫിഷ് കഴിക്കും എന്നുള്ളത് അറിയാമെന്നുണ്ടെങ്കിൽ മാത്രം കൊടുക്കുക. എന്നിട്ട് അടിയിൽ കിടക്കുന്നത് സൈഫൺ ചെയ്ത് കളയുകയും വേണം. എന്തെങ്കിലും വേസ്റ്റ് അടിയിൽ കിടപ്പുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ വെറുതെ ഫംഗസാവും മീൻ ചത്തുവും, വെറുതെ എന്നെ കുറ്റം പറയരുത്. ഞാൻ നിങ്ങൾക്ക് നമ്മുടെ ഇവിടെ റിസൾട്ട് കിട്ടിയേക്കുന്ന ഞാൻ പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം പറഞ്ഞു തന്നേ ഉള്ളൂ. ഇപ്പം നല്ലത് ചെയ്താലും പ്രശ്നമാണ്, അതുകൊണ്ടാണ് പറഞ്ഞത്. നമ്മുടെ മുട്ടയുടെ മഞ്ഞ ഫുഡില്ലാത്ത സമയത്ത് കൊടുക്കുന്ന വീഡിയോയിൽ എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ട് നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട് ഫുഡ് കഴിക്കുന്നു എന്ന് പറഞ്ഞപ്പോഴും ഒരാൾ പറഞ്ഞിരുന്നു കഴിക്കുന്നില്ല, അത് വേസ്റ്റായി പോയി, അതിൻ്റെ അടിയിൽ കിടന്ന് ഫംഗസ് വന്ന് സൂര്യനെ പോലെ ആയി എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പം നിങ്ങൾക്ക് തീരെ അറിയില്ല എന്നുണ്ടെങ്കിൽ, ഇതെങ്ങനെ കൊടുക്കണം എന്നറിവില്ല, തീരെ അറിയില്ല എന്നുണ്ടെങ്കിൽ കൊടുക്കാതിരിക്കുക. അതല്ല, ഒരുവിധം ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കൊക്കെ അത്യാവശ്യം അറിയായിരിക്കും എന്ത് അളവിൽ അവരുടെ ഫിഷ് കഴിക്കും എന്നുള്ളത്. ഫിഷ് കഴിക്കുന്ന അളവിൽ മാത്രം കൊടുക്കുക. ഇത് ഗപ്പികൾക്ക് ഡിസ്കസിന് മാത്രമല്ല കേട്ടോ, ബ്രീഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഏഞ്ചലുകൾക്ക് ഒക്കെ നമ്മൾ കൊടുക്കാറുണ്ട്. അന്യായമായ കളർ, അവരുടെ നാച്ചുറൽ കളറുകളാണ് ഇത് ബൂസ്റ്റ് ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ആവശ്യമില്ലാത്ത ഒരൊറ്റ കളർ ഷെയ്ഡ് പോലും കയറുന്നുള്ളതായിട്ടുള്ള പ്രശ്നവും ഈ ഫുഡിനില്ല. ഇതിൻ്റെ റിസൾട്ട് വേറൊരു പെല്ലറ്റ് ഫുഡിനും എനിക്ക് തോന്നിയിട്ടില്ല, ഈ ഉണ്ടാക്കി വെക്കുന്ന മിക്സിൻ്റെ. പക്ഷേ സ്ഥിരമായിട്ട് കൊടുക്കാൻ പറ്റില്ല, അങ്ങനെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. ആഴ്ചയിലൊരു ഒന്നോ രണ്ടോ മൂന്നോ ദിവസമൊക്കെ വിട്ട് മാറി തിരിഞ്ഞൊക്കെ കൊടുക്കുക. നമ്മളിട്ട് കൊടുത്ത ഫുഡ് അവർ ഏകദേശം കഴിച്ച് തീർത്തിട്ടുണ്ട്. ഈ ഒരളവിലാണ് നമ്മൾ ഫീഡ് ചെയ്യുന്നത്. അപ്പോൾ അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ ഈ ഫീഡ് കൊടുത്ത് പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കരുത്. ഇങ്ങനെയുള്ള അളവിൽ കൊടുക്കാമെന്നുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ കൊടുക്കാവൂ, അവർ കറക്റ്റ് സമയത്ത് കഴിച്ച് തീർക്കുന്ന അത്ര അളവിൽ മാത്രം. ഈ ഫിഷിന് എല്ലാം നമുക്കിത് കൊടുക്കാവുന്നതാണ്. അവർ പെയ്യെ പെയ്യെ അത് കുത്തി കഴിച്ചോളും. വെള്ളത്തിൽ ആദ്യം അലിഞ്ഞു നിൽക്കുന്ന പാർട്ടികൾ തീർന്നു കഴിയുമ്പോഴത്തേക്ക് ഈ താഴെ പോയതവർ വന്ന് കുത്തിയെടുത്തോളും. ഇവർ താഴെ കിടക്കുന്നതൊക്കെ കൊത്തി കഴിയുന്നത് നിങ്ങൾക്ക് കാണാം. ആ ഒരളവിൽ മാത്രമേ ഇവർക്ക് ഇതിൻ്റെ ആവശ്യമുള്ളൂ. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു എന്തളവിലാണ് കൊടുക്കേണ്ടതെന്നുള്ളത്. ഈ പൊടി കുഞ്ഞുങ്ങൾക്ക് വരെ നമ്മളിത് കൊടുത്തിട്ടുണ്ട്. ഇതുവരെ എനിക്കിവിടെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. നിങ്ങൾ കൊടുക്കുമ്പോഴും സൂക്ഷിച്ചും കണ്ടും മാത്രം കൊടുക്കുക.
ഇത്രയും ഫിഷിനോട് ചേർത്തിട്ട് നമ്മൾ ഈ ഒരു അളവിലേ ഇവിടെ കൊടുത്തിട്ടുള്ളൂ. വെള്ളം ഒരു ശകലം കലങ്ങും, പക്ഷേ അതൊക്കെ കൊത്തി കഴിച്ച് ഫുള്ളായിട്ട് തീർക്കുവാണെങ്കിൽ വലിയ പ്രശ്നം വരില്ല. എന്നാലും നമ്മളിത് കൊടുത്തു കഴിഞ്ഞിട്ട് രാവിലെയാണ് കൊടുക്കുന്നതെങ്കിൽ ഈവനിങ്ങിൽ ഒരു അടിയിൽ നിന്ന് കുറച്ച് ഈ കാണുന്ന എന്തെങ്കിലും കിടപ്പുണ്ടെങ്കിൽ അതൊക്കെ വലിച്ചു കളഞ്ഞ് ഒരു 20% വാട്ടർ ചേഞ്ച് കൂടെ നമ്മൾ കൊടുക്കാറുണ്ട്. നമ്മുടെ എല്ലാ ഫിഷിനും കൊടുക്കുന്നതാണ് ഏറ്റവും നന്നായിട്ട് ഞാനിവിടെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകുന്ന എൻ്റെ പ്രോജക്റ്റിനായിട്ടും പരീക്ഷണങ്ങൾക്കായിട്ടും ഇട്ടേക്കുന്ന ഫിഷിന് വരെ ഞാനിത് കൊടുക്കാറുണ്ട്. കാരണം എനിക്ക് അത്രയും വിശ്വാസമുള്ളൊരു ഫീഡാണിത്, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്നുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാത്തിനും കൊടുക്കാറുണ്ട്. ഈ ഫീഡ് തന്നെയാണ് ഇപ്പോൾ കൊടുത്തേക്കുന്നത് കേട്ടോ, കയ്യിലെടുത്ത് വെച്ചിട്ട് അങ്ങോട്ട് അലിയിച്ചു കൊടുത്താൽ ആ ഒരളവിൽ മാത്രമേ കൊടുക്കാവൂ. അപ്പം ഇനി ഇതെങ്ങനെ വേണം എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഇതുണ്ടാക്കി എടുക്കാനായിട്ട് നമുക്ക് ആവശ്യം എന്ന് പറയുന്നത് ബീഫ് ഹാർട്ട്, അത് മൂന്ന് സാധനങ്ങളാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ബീഫ് ഹാർട്ട്, ഫിഷ്, അതായത് ഏതെങ്കിലും മത്സ്യം. പിന്നെ നമുക്ക് ആവശ്യം വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊഞ്ച്, അല്ലെ ചെമ്മീൻ എന്ന് പറയും, ചെമ്മീൻ എന്ന് പറയുന്ന സാധനം, തെള്ളി ചെമ്മീൻ ഉപയോഗിച്ചാൽ അത് മതി. അപ്പം ഈ മൂന്ന് സാധനം 1:1:1, അതായത് നിങ്ങൾ 100 ഗ്രാം ബീഫ് ഹാർട്ട് എടുക്കുകയാണെങ്കിൽ 100 ഗ്രാം മീൻ എടുക്കുക, 100 ഗ്രാം തെള്ളിച്ചെമ്മീൻ എടുക്കുക, അല്ലെ കൊഞ്ച് എന്തെങ്കിലും ടൈപ്പിലുള്ള ചെമ്മീൻ പ്രോൺസ് എടുക്കുക. ഈ സാധനം മൂന്നും കൂടെ ചെമ്മീൻ എടുക്കുമ്പോൾ അതിൻ്റെ ബാക്കി ഭാഗങ്ങൾ, അതായത് ഗപ്പികൾക്ക് കൊടുക്കാനാണ്, അതിൻ്റെ എന്താ കൊമ്പ്, അതിൻ്റെ ഹാർഡായിട്ടുള്ള ഷെല്ല് ഭാഗങ്ങളെല്ലാം മാറ്റിയതിന് ശേഷം മാത്രം എടുക്കുക ചെമ്മീൻ എടുക്കുമ്പോൾ. എന്നിട്ട് ഇത് മൂന്നും കൂടി അരയ്ക്കുക, നല്ല രീതിയിൽ അരയ്ക്കുക. മിക്സർ ഗ്രൈൻഡറിനകത്തിട്ട് നല്ല രീതിയിൽ, ഫുഡ് പ്രോസസർ ഉണ്ടെങ്കിൽ അതിനകത്ത് വെച്ചിട്ട് നല്ല രീതിയിൽ അരച്ചെടുക്കുക. ഇതിപ്പോൾ കാണിച്ചു തരാനൊരു സൗകര്യമില്ല, നമ്മുടെ ഈ പ്രശ്നങ്ങൾ നിൽക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നൊരു ഫീഡൂടെ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഈ സാധനങ്ങൾ മൂന്നും കൂടി അരയ്ക്കുക. മൂന്നും കൂടി അരച്ചതിന് ശേഷം അതിനകത്ത് ഒരു ചെറിയ സ്പൂൺ, ഒരു ടീസ്പൂൺ വല്ലതും, അത് എടുക്കുന്ന അളവിന്. ഇപ്പോൾ നിങ്ങൾ 250 ഗ്രാം അല്ലെങ്കിൽ 300 ഗ്രാം ഒക്കെ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഓരോന്നും അതിനകത്തൊരു 1 teaspoon നമുക്ക് സ്പൈറലിന പൗഡർ ചേർക്കാം. സ്പൈറലിന പൗഡർ കൂടെ ചേർക്കണം. അത് കഴിഞ്ഞിട്ട് അതിനകത്ത് നമ്മൾ ബൈൻഡറായിട്ട് ചേർക്കുന്ന ഒരു മുട്ടയുടെ ഉണ്ണി, 300 ഗ്രാം ഒക്കെയാണ് ഓരോ തീറ്റ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു മുട്ടയുടെ ഉണ്ണി നമ്മൾ അതിനകത്ത് ചേർക്കാറുണ്ട്. ഈ ഇത്രയും സാധനങ്ങളിലൂടെ നല്ല രീതിയിൽ അരച്ച് റെഡിയാക്കിയതിന് ശേഷം അതിനകത്ത് ഒരു കാര്യം വിട്ടുപോയി, വെളുത്തുള്ളി, 2 ഉള്ളി വെളുത്തുള്ളി അതിനകത്ത് അരച്ച് ചേർക്കുക. അരച്ച് ചേർക്കുകയോ അല്ലെങ്കിൽ വെളുത്തുള്ളി അരച്ചിട്ട് അതിൻ്റെ നീര് മൊത്തം പിഴിഞ്ഞെടുത്ത് അതിനകത്ത് ചേർക്കുകയോ ചെയ്യാം. ഇത്രയും സാധനങ്ങളാണ് മെയിനായിട്ട് ചേർക്കുന്നത്. ഇതെല്ലാം കൂടി അരച്ച് റെഡിയാക്കി നല്ല രീതിയിൽ ഇതുമാതിരി ഒരു സിപ് ലോക്ക് ബാഗിൽ, നമ്മൾ ആദ്യം കാണിച്ചു പോലെ, സോറി, ഞാൻ ആ സിപ് ലോക്ക് ബാഗ് താഴെ കൊണ്ടുവച്ചു, അപ്പം ഫ്രിഡ്ജിൽ തന്നെ കൊണ്ടുവച്ചു, ആ ഒരു സിപ് ലോക്ക് ബാഗിനകത്താക്കി അല്ലെങ്കിൽ എന്തെങ്കിലും പാത്രങ്ങൾക്കകത്താക്കി നല്ല രീതിയിൽ കനം കുറച്ച് പരത്തി ഫ്രീസറിനകത്ത് വെച്ച് നല്ല രീതിയിൽ ഫ്രീസ് ചെയ്ത് വെച്ചേക്ക. എന്നിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള സമയത്ത് മാത്രം ഈ സാധനം എടുത്ത് കൊടുക്കുക. ഇഷ്ടംമാതിരി നമുക്ക് സൂക്ഷിച്ചു വെച്ചേക്കാൻ പറ്റും. കറണ്ട് പോയാൽ കുറച്ച് പ്രശ്നമുണ്ട്, അത്രേ ഉള്ളൂ. ബാക്കി ഉള്ള സമയത്തെല്ലാം നമുക്ക് ഈ സാധനം ഉപയോഗിക്കാൻ പറ്റും, സേഫായിട്ട് ഫിഷിന് കൊടുക്കാൻ പറ്റും. എൻ്റെ അനുഭവത്തിൽ വൈറ്റെക്സ് രോഗിക്കും ഇത് കൊടുത്തുകൊണ്ട് ഒരു പ്രശ്നവും ഇവിടെ ഉണ്ടായിട്ടില്ല. ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല എന്നല്ല, നല്ല ആവശ്യമില്ലാത്ത കളർ ഷെയ്ഡ് ഒന്നും കയറില്ല. ഈവൻ പ്രിൻസ് മീൻ കൊടുത്താൽ പോലും വൈറ്റെക്സ് രോഗിക്ക് ഈ ലർവൽ കൊടുക്കുമ്പോഴാണ് കൂടുതലായിട്ട് കയറുന്നതെന്ന് പറയുന്നത്. പക്ഷേ പ്രിൻസ് മീൻ കൊടുത്തപ്പോഴും എനിക്കിവിടെ പ്രശ്നമായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും പ്രശ്നമല്ലാത്തൊരു സാധനമാണ് ഇതെന്ന് പറയുന്നത്, ഈ നമ്മുടെ ഈ റെസിപ്പി എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഡിസ്കസിനായിട്ടാണ് ഇത് മെയിനായിട്ട് ഫോർമുലേറ്റ് ചെയ്തേക്കുന്നത്, പക്ഷേ അന്യായ റിസൾട്ടാണ് ഗപ്പികൾക്ക് ഇവിടെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. സ്ഥിരമായിട്ട് കൊടുക്കരുത്, 1.5 ദിവസങ്ങളിൽ മാത്രം കൊടുക്കുക. ഈ കാണുന്നത് നമ്മുടെ ഔട്ട്ഡോർ സെറ്റപ്പാണ്. ഔട്ട്ഡോർ സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വീടിന് മുകൾ വശമാണിത്. ഇവിടെയുള്ള ഔട്ട്ഡോർ ടാങ്ക് എല്ലാം നെറ്റിട്ട് മറച്ചേക്കുക. ഇതിനകത്ത് നമ്മളെ കുറച്ച് അൽബൈനോ കോയിസോട്ടെയിൽസിനെയാണ് ഇതിനകത്ത് വളർത്തുന്നത്. കുഞ്ഞുങ്ങളാണ്, കുറേ ബാച്ചുണ്ട്, 1-2 batch താഴെ കിടപ്പുണ്ട്, വേറെ കുളങ്ങൾക്കകത്ത് വാട്ടർ ടാങ്കുകളിൽ കിടപ്പുണ്ട്, ടാർപോളിങ് കുളങ്ങളിൽ താഴെ കിടപ്പുണ്ട്. ഇവർക്ക് നമ്മൾ ഈ ബീഫ് ഹാർട്ട് മിക്സ് കൊടുക്കുന്നുണ്ട്. ഈ മിക്സ് എന്ന് പറഞ്ഞാൽ ബീഫ് ഹാർട്ട് മാത്രമല്ല, അതുകൊണ്ട് അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നല്ല രീതിയിലുള്ള ഗ്രോത്താണ് ഇതിൽ നിന്ന് കിട്ടുന്നത്, ഒരു രക്ഷയില്ലാത്ത റിസൾട്ട്. എന്ത് ഫിഷിനും നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. ഇത് നമ്മുടെ റെഡ് ലൈസിൻ്റെ ഫീമെയിലുകളുണ്ട്, 1-2 കോയി പ്ലാറ്റികൾ ഇതിനകത്ത് കിടപ്പുണ്ട്, റെഡ് ടോപ്പ് പ്ലാറ്റി എന്ന് പറയുന്നത്. എല്ലാ ഐറ്റംസും നമ്മൾ മെയിലും ഫീമെയിലും ഒക്കെ തിരിച്ചാണ് ഇടാറുള്ളത്. ഇതും കുറച്ച് ഫ്രൈസാണ് ഇവർക്ക് നമ്മൾ കൊടുക്കാറുണ്ട്. എന്തൈറ്റത്തിനും നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ സാധനം കൊടുക്കാം, പക്ഷേ കൊടുക്കുമ്പോൾ അളവ് കറക്റ്റായിട്ട് ശ്രദ്ധിച്ചോളുക. അളവ് കൂടിപ്പോയതിന് ശേഷം വെറുതെ എന്നെ കുറ്റം പറഞ്ഞേക്കരുത്. നമ്മുടെ ഏഞ്ചലുകളുടെ ഒരു അപ്ഡേറ്റ് വീഡിയോ ആണ്, അവർക്ക് രാവിലെ ഫീഡ് കൊടുക്കുമ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു സൈസിലോട്ടാണ് ഇവരുടെ
കുഞ്ഞുങ്ങൾ എത്തിയിട്ടുള്ളത്. നമ്മൾ അന്ന് കാണിച്ച വീഡിയോയിലുള്ള കുഞ്ഞുങ്ങളാണ്. ഈ ഒരു സൈസ്, അതായത് ഏകദേശം ധാരി നോക്കിയാൽ കണ്ണിന് കാണാൻ പറ്റുന്ന ഒരു സൈസിലോട്ട് എത്തിയിട്ടുണ്ട്. ഇവർക്ക് ഇപ്പോഴും നമ്മൾ ആർടിമി തന്നെയാണ് കൊടുക്കുന്നത്. അടുത്തൊരു ബാച്ച് ഇവിടെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ചൂട് കൂടുതലായതാണോ എന്നറിയില്ല, ആ കുഞ്ഞുങ്ങളിലെ ബാച്ചിനകത്ത് എല്ലാം ഒന്നും ഫെർട്ടിലൈസ് ആയിട്ടില്ല. അയ്യോ, കാണാൻ പറ്റുന്നില്ല എന്ന് തോന്നുന്നു. ആ എല്ലാം ഒന്നും ഫെർട്ടിലൈസ് ആയിട്ടില്ല. ഫെർട്ടിലൈസ് ആവാത്ത എഗ്ഗുകളാണ് കൂടുതൽ. ചൂട് ഒരുപാട് കൂടുമ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നം ഉണ്ട് എന്ന് പല ബ്രീഡേഴ്സും പറഞ്ഞു കേട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് ഇതുവരെ ഇവിടെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഈ ബാച്ചിൽ എനിക്ക് ഇത് ഫെർട്ടിലൈസ് ആവാത്ത എഗ്ഗുകൾ കുറേ ഉണ്ട്. ഡിസ്കസിൽ അതുപോലെ തന്നെ, ഡിസ്കസ് നമ്മൾ ബ്രീഡ് ചെയ്തുകൊണ്ടിരുന്ന പേർ ഇട്ട എഗ്ഗ് ഫെർട്ടിലൈസ് ആവാതെ പോയിട്ടുണ്ട്. ചൂട് ഒരുപാട് കൂടുമ്പോൾ ഇതിൻ്റെ മിൽറ്റ് വെള്ളത്തിൽ ആക്റ്റീവായിട്ട് നിൽക്കില്ല എന്ന് പറയുന്നുണ്ട് ബ്രീഡേഴ്സ്. എനിക്ക് അതിനെപ്പറ്റി അത്രത്തോളം അറിവില്ല. ആരെങ്കിലും കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞുതരിക ഈ ഒരു കേസിൽ. കാരണം ഏഞ്ചലിലൊന്നും അത്രത്തോളം ഞാനൊരു എക്സ്പെർട്ട് ഒന്നുമല്ല. കുറച്ച് നാളുകളായിട്ടുള്ള, ഏതാനും ചുരുങ്ങിയ 2 വർഷത്തോളം അടുപ്പിച്ചാവുന്നേ ഉള്ളൂ ഞാൻ ഏഞ്ചലൊക്കെ ബ്രീഡ് ചെയ്യാൻ തുടങ്ങിയിട്ട്. അതുകൊണ്ട് ആ കാര്യത്തിൽ അത്രത്തോളം ഒരറിവ് എനിക്കില്ല. ഇങ്ങനൊരു സംഭവം നമ്മളിലൂടെ പറ്റിപ്പോയിട്ടുണ്ട്. അപ്പോൾ അടുത്ത ബാച്ച് എഗ്ഗ് അത്രത്തോളം ഒരു സക്സസ്ഫുൾ അല്ല ഈ ബാച്ചിനെ സംബന്ധിച്ചിടത്തോളം കമ്പയർ ചെയ്യുമ്പോൾ. അപ്പോൾ ഏഞ്ചലിൻ്റെ സൈസ് നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഇന്നൊരു വളരെ ചെറിയൊരു വീഡിയോ ആയിരുന്നു, ഒരു തട്ടിക്കൂട്ട് വീഡിയോ എന്ന് തന്നെ പറയാം. പക്ഷേ എനിക്ക് കാര്യങ്ങളൊന്നും നിങ്ങളെ ചെയ്ത് കാണിച്ചു തരാനുള്ള ഒരു സൗകര്യം ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്നൊരു വീഡിയോ ചെയ്യാനായിട്ട് നമ്മൾ ഇങ്ങനെ റിസൾട്ട് കിട്ടുന്ന ഒരു ഫുഡ് ആയിക്കോട്ടെ എന്ന് കരുതി ഞാൻ ഇന്ന് ചെയ്തൊരു വീഡിയോ ആണ്. അപ്പോൾ എന്തെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് പ്രയോജനമായി തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒക്കെ കൂട്ടുകാരോട് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.